ഹലോ ഗേസ്, നെജ്മു സ്റ്റാർ ബ്ലോഗ്സിൻ്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് യാത്രാ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. ഗേയ്സ്, നമ്മളിപ്പോൾ ലൊക്കേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചയിലേക്ക് കടക്കാം.
ഗേയ്സ്, ഇന്ന് മഴ കുറവ് കാരണം വെള്ളച്ചാട്ടത്തിൽ അല്പം വെള്ളം കുറവാണ്. മഴയുള്ള സമയത്ത് നല്ല ഫോഴ്സിൽ വെള്ളം ചാടാറുണ്ട്. അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇവിടെ ചേർക്കുന്നു.